നമസ്കാരം. നമ്മൾ എല്ലാ തവണയും നമ്മളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. ഇത്തവണയും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോവാണ്. നമ്മളുടെ പ്രൊഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം അമ്മാസിൻ്റെ ഹെയർ ഓയിലും സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും ചന്ദൻ കുങ്കുമലേപം അതായത് ഫേസ് ക്രീമും ഉപയോഗിച്ചതിന് ശേഷമുള്ള നിങ്ങളുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോസ് ഈ മാസം 25-ാം തീയതിക്ക് മുൻപായിട്ട് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. നമ്മുടെ ബുക്കിംഗ് നമ്പറാണ് കേട്ടോ. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർ മാത്രം അയച്ചു തരിക. കുട്ടികളായാലും മുതിർന്നവരായാലും ഈ ഒരു നിയമം കൃത്യമായിട്ട് പാലിച്ചിരിക്കണം. എല്ലാ തവണയും കൊടുക്കുന്ന പോലെ അമ്മാസിൻ്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നറുക്കെടുക്കുന്ന 5 പേർക്ക് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം മറക്കണ്ട, ഈ മാസം 25-ാം തീയതിക്ക് മുൻപ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരണം കേട്ടോ. താങ്ക് യു.